ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് വളരെ എളുപ്പത്തിൽ ഒട്ടും സമയം പാഴാക്കാതെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു പൊട്ടറ്റോ ലോലിപോപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പൊട്ടറ്റോ ലോലിപോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ സൈസ് 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചു എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. പച്ചക്കറി ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 പച്ചമുളക് പേസ്റ്റായിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡിൻ്റെ വൈറ്റ് പോർഷൻ മാത്രം പൊടിച്ചെടുത്തതാണ് കേട്ടോ. കുറച്ച് ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ നമുക്ക് യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഓപ്ഷണലാണ്, വെളുത്തുള്ളിയുടെ ചുവ ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട. ഇത് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കുഴച്ചെടുക്കണം. ഇനി ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൈദമാവ് ഉണ്ടാക്കാം. അതിനൊരു വലിയ ടേബിൾ സ്പൂൺ മൈദമാവിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കുകയാണ്. കിഴങ്ങ് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. മുട്ടയുടെ വെള്ളം എടുത്താലും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങിനെ കൂട്ടെടുത്ത് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള ബോൾസ് ആക്കി മാറ്റിയാൽ മതി. ഈ ബോൾസ് ആദ്യം എന്നിട്ട് മൈദ മാവിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ബ്രെഡ് ക്രംസ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് മൈദ മാവിൽ ഡിപ്പ് ചെയ്യണത്. ഇത് എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. നല്ലപോലെ തിരിച്ചും മറിച്ചും കോട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ. ബാക്കിയുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടും ഇതുപോലെ ബോളാക്കി മൈദയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് നമുക്കെടുക്കാം. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് ബോൾസ് ഞാൻ ബ്രെഡിൻ്റെ സൈഡ് പൊടിച്ചത് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബോൾസ് ഇട്ട് കൊടുക്കാം. ബോൾസ് ഒരുപാട് ബ്രൗൺ ആക്കി എടുക്കണ്ട. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമുക്ക് വറുത്ത് കോരി എടുക്കാം. ഇപ്പോൾ ഇത് ഗോൾഡൻ ബ്രൗണായി ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ടൂത്ത് പിക്ക് കൂടി കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊട്ടറ്റോ ലോലിപോപ്പ് റെഡിയായി. അപ്പോൾ റെസിപ്പി ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. താങ്ക്